നമ്മുടെ സത്യമംഗലം ഫോറസ്റ്റിനടുത്ത് ഇതുപോലൊരു ടിബറ്റൻ സെറ്റിൽമെന്റ് ഉള്ള കാര്യം എത്ര പേർക്കറിയാം? ആയിരത്തി 1970-കളിൽ ഇവിടെ അഭയം തേടി വന്നവരാണ് ഇവർ. നമ്മുടെ ഗവൺമെന്റ് ഇവർക്ക് 3000 ഏക്കറോളം സ്ഥലം കൊടുത്തു. അതിലേകദേശം 8 മൊനാസ്ട്രികളും സ്കൂളുകളും കൃഷിയൊക്കെ ആയിട്ട് ഇവരുടെ സമാധാനത്തോടെ ജീവിക്കുകയാണ്. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചിത്രങ്ങളും പ്രാർത്ഥനാ ചക്രങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് ഡോണ്ടല്ലിംഗ് എന്നറിയപ്പെടുന്ന ഈ ഒരു ഗ്രാമം. 22ഓളം ചെറിയ വില്ലേജുകളാണ് ഇവിടെ ഉള്ളത്. അധികമാർക്കും അറിയാത്ത ഈ ഒരു ഹിഡൻ സ്പോട്ട് കേരള കർണാടക ബോർഡറായ സത്യമംഗലത്തിനടുത്താണ്. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടെങ്കിലും ഒരുപാട് വില്ലേജുകൾ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ഇവിടുത്തെ ലോക്കൽ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇനി സത്യമംഗലം വഴിയൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഒരിക്കലും ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത്. വളരെ പീസ്ഫുള്ളായ ഈ ഒരു ആശ്രമത്തിൽ വന്ന് നമുക്ക് സമാധാനത്തോടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കണ്ണും മനസ്സും ഒക്കെ നിറച്ച് സന്തോഷത്തോടെ നമുക്ക് നാട്ടിലേക്ക് പോവാം.